കാര്യം നീ വലിയ ഡോക്ടറൊക്കെ ആയിരിക്കും നിന്റെ കീഴിൽ വലിയ ആശുപത്രിയൊക്കെ കാണും പക്ഷെ നമ്മുടെ തറവാടിന്റെ നില മറന്ന് നീ പെരുമാറരുത് ഞാൻ എന്ത് പെരുമാറി അമ്മാവും പറയുന്നത് നിന്റെ പെരുമാറ്റം തീരെ ശരിയല്ലെന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം എന്നെ കുറിച്ച് ഇത്ര ആധികാരികമായിട്ട് പറയാൻ നാട്ടുകാർക്ക് എന്താ കാര്യം അമ്മാവാ കാര്യമുണ്ട് ഡോക്ടറാണെങ്കിൽ നീ ആശുപത്രിയിലിരിക്കണം ആശുപത്രിയിലെ കാര്യങ്ങൾ നോക്കണം നീ ഒരു ഡോക്ടറാണെന്ന് അപ്പുറത്ത് ആൾക്കാരുടെ കൂടുതൽ ഇടപഴകിയാൽ നാട്ടുകാരെ ശ്രദ്ധിക്കും ഞാനൊരു ഡോക്ടർ മാത്രമല്ല ഒരു സ്ഥാപനത്തിന്റെ ഉടമയും കൂടിയാണ് ആ സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി പല ആൾക്കാരുടെയും സഹകരണം അഭ്യർത്ഥിക്കേണ്ടി വരും അടുത്ത് പെരുമാറേണ്ടിയും വരും അയ്യോ നീ ഒരു ആണായിരുന്നേ കാര്യമില്ല പെണ്ണാകുമ്പോഴാണ് പ്രശ്നം ആർക്കാണ് പ്രശ്നമാവുന്നത് അത് ശരി മോഹന്റെ പ്രശ്നമാണ് അവൻ എല്ലാ കത്തിലും നിന്നെ പറ്റി എഴുതാറുണ്ട് ചോദിക്കാറുണ്ട് അങ്ങനെ കറിയോ നീ എന്താ ചിരിക്കുന്നത് അമ്മാവൻ മോഹൻ ചേട്ടനെ എഴുതുമ്പോ എഴുതൂ എന്നെ കുറിച്ച് ഓർത്ത് മനസ്സ് വിഷമിപ്പിക്കണ്ടാണ് ഒരു നിമിഷം ഹലോ ആ ഗുഡ് മോർണിംഗ് ഇല്ല ഞാൻ ഫ്രീ ആണ് വന്നോളൂ പറഞ്ഞു പറ്റിക്കാതിരുന്നാ മതി ആ ഓക്കെ അമ്മാവിന് പറയാനുള്ള കുടുംബ പ്രശ്നങ്ങളൊക്കെ തീർന്നു അല്ല തീർന്നെങ്കിൽ എനിക്കൊരു ഗസ്റ്റ് വരാനുണ്ട് അദ്ദേഹം ഇരിക്കുമ്പോ ഇത്തരം പ്രശ്നങ്ങൾ പറയാതിരിക്കാവും നല്ലത് വേണ്ട ഞാൻ പോയേക്കാം പക്ഷെ എത്ര മേലോട്ട് പോയാലും താഴെ വന്നേ സമ്മാനം മേടിക്കാൻ പറ്റൂ ഞാൻ മുകളിലോട്ടൊന്നും പോയിട്ടില്ല അമ്മാവ തറവാട്ടിലെ അടുക്കളപ്പുറയിൽ കിടന്ന് ശ്വാസം മുട്ടാൻ തയ്യാറായില്ലെന്ന് മാത്രം ഒരു ഊണ് വേണമല്ലോ അല്ല സ്പെഷ്യൽ ആയിട്ടൊന്നും വേണമെന്നില്ല കുറച്ച് ചോറും തൈരും പച്ചമുളകും ഉണ്ടെങ്കിൽ അത് വെച്ച് ഞാൻ പൊലിപ്പിച്ചോളാം ഓ ഡോക്ടർ കരുതിക്കാണോ അല്ലേ കഴിഞ്ഞ തവണ ഞാൻ വരാതിരുന്നതുകൊണ്ട് ഇത്തവണയും ഫോൺ ചെയ്തിട്ട് പറ്റിക്കുമെന്ന് ഇത്തവണ ഞാൻ വന്നെത്തിയിട്ടുണ്ട് എനിക്ക് ചാപ്പാട് വേണം അമ്മാവൻ വന്നിരുന്നു അല്ലേ ഇപ്പൊ പോകുന്നുണ്ടു പോവാൻ പറയണോ ഡോക്ടർ ചുമ്മാ അതെ ഈ കണ്ണീര് പെണ്ണുങ്ങൾക്ക് ഇഷ്ടം പോലുള്ളതാണെങ്കിലും വളരെ വിലയുള്ള സാധനമാ ഇല്ല ബാലു എല്ലാം ചെയ്തിട്ടും ഒടുവിൽ ഒറ്റപ്പെടുന്നത് പോലെ ഒരു തോന്നൽ അച്ഛൻ മരിച്ചു അന്നെനിക്ക് 8 വയസ്സേ ഉള്ളൂ അനിയത്തിക്ക് 2 വയസ്സും 2 വർഷത്തിനുള്ളിൽ അമ്മയും മരിച്ചു അന്ന് ഒറ്റപ്പെട്ടതാണ് അടുക്കളയിലെ പുകയില കുറേയേറെ ഞങ്ങൾ സഹിച്ചു എന്ത് ബുദ്ധിമുട്ടിയാണ് ഈ നിലയിലെത്തിയെന്നറിയാമോ ഈശ്വരാനുഗ്രഹം കൊണ്ട് മാത്രം അന്നൊക്കെ ഒരു പുതിയ അവസരം കൊടുക്കാൻ ഞാൻ കൊതിച്ചിട്ടുണ്ട് ഇപ്പോൾ തറവാട്ടിൽ മുഴുവൻ അവകാശികളാണ് എന്റെ അമ്മാവനും മോഹനേട്ടനും തറവാട്ടിലെ ഓരോ തൂണുകളും അവകാശപ്പെട്ട ഡോക്ടറെ ഈ ലോകം മുഴുവൻ അവകാശപ്പെടട്ടെ അതൊരു സുഖമുള്ള കാര്യമല്ലേ അല്ലെ എന്റെ കാര്യം അങ്ങ് മറന്നുപോയി ഒരു നേരത്തെ ഉച്ചഭക്ഷണം എന്റെ ന്യായമായ അവകാശമാണ് ഡോക്ടറെ ഞാൻ സമ്മതിച്ചിരിക്കുക അല്ല ആദ്യത്തെ കണ്ടുമുട്ടലിൽ തന്നെ ഒരാളെ കീഴ്പ്പെടുത്താൻ പറ്റുന്ന തന്ത്രം ഡോക്ടർ എവിടുന്നാ അഭ്യസിച്ചത് എന്തുപറ്റി മിസ്റ്റർ രാമമൂർത്തി ഫ്രം ഡയാന ഫാർമസ്യൂട്ടിക്കൽസ് ഉണ്ടല്ലോ അയ്യോ ഒന്നും പറയണ്ട ഡോക്ടറുടെ ഭയങ്കര ആരാധകനാണ് ഇപ്പോ എന്താ ഡോക്ടർ ചിരിച്ചളഞ്ഞത് ബാലുവിന്റെ കൂടെയല്ലേ താമസം എങ്ങനെയുണ്ട് ഉള്ളത് പറയണമല്ലോ ഹീസ് എ നമ്പർ 1 കുക്ക് ബട്ട് 1 തിങ് ഡോക്ടർ വയ്ക്കുന്ന ഈ കറികളുടെ സ്വാദൊന്നുമില്ല ഞാൻ പൊക്കി പറയുന്നല്ലോ കേട്ടോ ഡോക്ടറുടെ കൈക്ക് എന്തോ ഒരു മാന്ത്രിക ശക്തിയുണ്ട് നമ്മുടെ നാട്ടുഭാഷയിൽ കൈപ്പുണ്യം എന്നൊക്കെ പറയും ഞാൻ ആലോചിക്കുന്നത് ഈ കൈപ്പുണ്യമൊക്കെ അനുഭവിക്കാൻ പോകുന്ന ആ പരമ ഭാഗ്യവാൻ ആരാണെന്നുള്ളതാണ് അങ്ങനെ ഒരാൾ ഈ ലോകത്ത് ജീവിച്ചിരിപ്പുണ്ടോ ബാലു എന്താ ഇത്ര സംശയം ഇല്ല എനിക്ക് തോന്നുന്നില്ല ഡോക്ടർ മേരി മാത്യുവിന്റെ ജീവിതം എന്ത് ട്രാജഡി ആണെന്നോ അവർക്കെന്നും കരയാനേ സമയമുള്ളൂ എന്നെ 50% ഡോക്ടറായും 50% ഭാര്യയായിട്ടും കാണാൻ കഴിയുന്ന ഒരു മനുഷ്യന് മാത്രമേ എന്നെ മനസ്സിലാക്കാൻ കഴിയൂ എല്ലാവരുടെയും ആഗ്രഹം 100% ഭാര്യയായിട്ട് കാണാനാണ് അതിനപ്പുറം ഒരു ലോകവും ഇല്ലല്ലോ അല്ല 50% ഭാര്യ എന്നല്ലേ ഡോക്ടർ പറഞ്ഞത് 75% ഡോക്ടറും
പിന്നെ കിട്ടുന്ന 25% മാത്രം ഭാര്യയായിട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറുള്ള ഒരാൾ ഒരുപക്ഷേ മുമ്പോട്ട് വന്നാലോ? ഞാൻ വിവാഹം കഴിക്കും. കച്ചിക്ക് ഡോക്ടറേക്കാൾ ഒരു 10-15 വയസ്സ് പ്രായം കൂടുതലാണെങ്കിലോ? പ്രശ്നമല്ല. ഒരു 10 വയസ്സ് പ്രായം കുറഞ്ഞ ആളാണെങ്കിലോ? പ്രായമല്ലല്ലോ പ്രശ്നം. അത് ശരി, അപ്പോൾ പ്രായം ഒരു പ്രശ്നമല്ല. ശരി, നോക്കട്ടെ. ആരെ കഴിക്കണം? ഈ പാലുവിന്റെ കാര്യം.